ആഴ്ചയില് എല്ലാ ലെസണും എത്ര ലെസണാന്ന് അറിഞ്ഞില്ലല്ലേ? ഫുള്ളായിട്ട് എടുക്കുന്ന പറഞ്ഞ. ഇനിയിപ്പോ ഇത് പകുതിക്ക് നിർത്തുമെന്ന് അറിയില്ല. ഞാനാണെങ്കി തിരക്കില്ല. ഫുള്ളായിട്ടുള്ളതൊക്കെ ചോദിക്കത്തുള്ളൂ എന്ന് വിചാരിക്കാം. എന്നാലും ഒന്ന് നോക്കണ്ടേ നമുക്ക്. അല്ല, പകുതിയാണെങ്കിൽ കുഴപ്പമില്ല. 6 വരെയൊക്കെ ആണെങ്കിൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇന്ന് 18ാമത്തെ അധ്യായമാണ്. ആമേ കൃഷ്ണ. ഒരു പ്രണാമം. മോക്ഷിച്ച ഓം അജ്ഞാനാതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി ഇതി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഇന്ന് ഹരേ 18ാമത്തെ അധ്യായം. പതിനെട്ടാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. ശ്ലോകം 1. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക്കേശി നിഷൂദന. അർജുനൻ പറയാണ്, മഹാബാഹുവായിട്ടുള്ള കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായിട്ടുള്ള ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. ശ്രീഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദു സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ആ ഭൗതിക വാഞ്ഛകൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുക എന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പോൾ സർവകർമ്മങ്ങളും ഏതൊക്കെ തന്നെ പ്രവർത്തികൾ ചെയ്താലും, എന്ത് പ്രവർത്തികൾ ചെയ്താലും അത്തരത്തിലുള്ള ആ കർമ്മങ്ങളുടെ ഫലത്യാഗങ്ങളെ ത്യജിക്കുകയാണ് ശരിയായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്.
അപ്പോൾ എല്ലാ കർമ്മങ്ങളും, സർവകർമ്മങ്ങളും എന്തൊക്കെ ചെയ്യുകയാണെങ്കിലും ഭൗതിക കർമ്മങ്ങൾ എല്ലാം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ കർമ്മങ്ങളെല്ലാം തന്നെ ത്യജിക്കണം. അതായത് ആ മാനസികമായിട്ടും ഭൗതികമായിട്ടും എല്ലാം ത്യജിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സർവകർമ്മങ്ങളുടെയും ഫലത്യാഗം എന്താണ്? അത് തന്നെയാണ് ശരിയായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. അപ്പോൾ നിയതമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതിൻ്റെ അത് എന്താണ് ഉത്സാഹത്തോട് കൂടിയിട്ടാണെങ്കിലും അത് സർവ്വതും എന്താ അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിൻ്റെ വരുംവരായികൾ എല്ലാം തന്നെ ത്യജിക്കുക എന്നുള്ളതാണ് ആ ഫലത്യാഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും ആ ദ്വന്ദ്വബുദ്ധിക്ക് അതീതമായിട്ട് ആ ഭഗവാനെ സ്മരിച്ചും കൊണ്ട് ചെയ്യുക എന്നത് മാത്രമാണ് ആ സർവകർമ്മങ്ങളുടെയും ഫലം ത്യജിക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള പോംവഴി. ത്യാജ്യം ദോഷവതിത്യേക കർമ്മ പ്രാഹുർമനീഷിണ യജ്ഞദാന തപകർമ്മ ത്യാജം ഇതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. പക്ഷേ യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികളും അഭിപ്രായപ്പെടുന്നു. അപ്പോൾ എല്ലാ തരത്തിലുള്ള കാമ്യകർമ്മങ്ങളും ദോഷകരമാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എല്ലാ കർമ്മങ്ങളും അഗ്നിയിൽ എങ്ങനെയാണോ പുക എന്ന പോലെ എല്ലാ കർമ്മങ്ങളിലും ദോഷകരമായിട്ടുള്ള വസ്തുത ഉണ്ട്. അതുകൊണ്ട് ചിലർ പറയുന്നു അത്തരത്തിലുള്ള കാമ്യകർമ്മങ്ങളെല്ലാം തന്നെ ത്യജിക്കണമെന്ന്. പക്ഷേ ചിലർ പറയുന്നു ആ യജ്ഞം, ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു യജ്ഞം, തപസ്, ദാനം കഴിഞ്ഞ അധ്യായത്തില് പറഞ്ഞ പോലെ ആ യജ്ഞം, തപസ്, ദാനം ഏതൊക്കെ രീതിയിൽ ചെയ്യണമെന്ന് നമ്മൾ കണ്ടു. ഏതേത് വിധത്തിലുള്ള യജ്ഞദാന തപകർമ്മങ്ങൾ, അതായത് സാത്വിക, രാജസിക, താമസിക ഗുണങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ആ യജ്ഞ, തപസ്, ദാനം എന്നിവയെല്ലാം കണ്ടു. അപ്പോൾ അത്തരത്തിലുള്ള ആ യജ്ഞ, തപസ്, ദാനാദി കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് കുറെ പേര്, അതായത് കുറെ ഋഷികൾ അഭിപ്രായപ്പെടുന്നു. ചിലർ പറയുന്നു അത് എല്ലാം തന്നെ ദോഷകരമാണ്, അതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്നും പറയുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് വിധത്തിലുള്ള അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിത. ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എൻ്റെ വിധി നിർണയം കേൾക്കൂ. അപ്പോൾ ആ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ നിലവിലുണ്ട് എങ്കിലും ആ ഭഗവാന്റെ അഭിപ്രായമാണ് ഇപ്പോൾ പറയുന്നത്. അർജുന, ത്യാഗം 3 വിധമെന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പോൾ 3 വിധത്തിലുള്ള ആ ത്യാഗത്തെ കുറിച്ചിട്ടാണ് ഭഗവാൻ പറയുന്നത്. യജ്ഞദാന തപകർമ്മ നത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീഷിണം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും അത് വിശുദ്ധീകരിക്കുന്നതാണ് ഇത് മൂന്നും. അപ്പോൾ അത് സന്യാസ അവസ്ഥയിലെത്തിയിട്ടുള്ള ഒരാൾക്ക് പോലും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ത്യജിക്കേണ്ട കാര്യം ഇല്ല. അതായത് ബ്രഹ്മചാര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെ 4 ആശ്രമത്തിൽ കൂടി വേണം ഒരാള് പോകുവാൻ വേണ്ടി. അതാണ് അവരുടെ ചര്യ. അപ്പോൾ ആദ്യം, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഏറ്റവും ലാസ്റ്റ്, അതായത് സർവകർമ്മങ്ങളും ഭൗതിക കർമ്മങ്ങളും അനുഷ്ഠിച്ചതിന് ശേഷം ആണ്, അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സന്യാസ എന്നുള്ള ആശ്രമത്തില് പ്രവേശിക്കുന്നത്. സന്യാസ ആശ്രമത്തില് ഉള്ളത് എന്താണ്? ഭൗതികവും മാനസികവുമായിട്ടുള്ള ആ ത്യാഗമാണ് സന്യാസ കർമ്മത്തിൽ പറയുന്നത്. മുഴുവനുമായിട്ടും ത്യാഗം, അതായത് മുഴുവനും ആ ഭഗവാന് അർപ്പിച്ചിട്ട് ഇരിക്കുന്ന ഒരവസ്ഥ, ത്യാഗം, പരിപൂർണ ത്യാഗം, അതായത് ഭൗതികവും മാനസികമായിട്ടുള്ള പരിപൂർണ
ത്യാഗത്തിന്റെ അവസ്ഥ സന്യാസം എന്ന് പറയപ്പെടുന്നു. പക്ഷേ എങ്കിൽ പോലും ആ ഭഗവാന്റെ നിർദ്ദേശം യജ്ഞം, ദാനം, തപസ് ഈ 3 കർമ്മങ്ങളും ഏതവസ്ഥയിലും ചെയ്യാനാകും? ആ ഒരു സന്യാസ അവസ്ഥയിലും ചെയ്യാൻ സാധിക്കും. അത് ഉപേക്ഷിക്കേണ്ടതല്ല എന്ന് പറയുന്നു. അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണവ 3. അപ്പോൾ യജ്ഞത്തിലും ദാനത്തിലും തപസ്സിലും ഏതൊരു പ്രവൃത്തികൾ ചെയ്യുമ്പോഴും അതിൽ എന്താണ് ദോഷകരമായിട്ടുള്ള അവസ്ഥ അതിൽ വന്നിരുന്നിട്ടുണ്ട് എങ്കിൽ പോലും അത് അനുഷ്ഠിക്കണം. അത് എങ്ങനെ അനുഷ്ഠിക്കണം? അത് ഭഗവത് സ്മരണയോട് കൂടിയിട്ട് അനുഷ്ഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കർമാതീതമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. അതിന് സുഖവും അതിന് പുണ്യവും പാപങ്ങളും ഒന്നും തന്നെ ഇല്ല. അത് മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഏതാന്യപിതു കർമാണി സംഗം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. മേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ അത് ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. യജ്ഞം, ദാനം, തപസ്, കർത്തവ്യ നിർവഹണം. അതായത് നമുക്കൊരു ശരീരം, വിധിവിധമായിട്ട് നമുക്കൊരു ശരീരം കിട്ടിയിരിക്കുന്നു. അപ്പോൾ ആ ശരീരം എപ്പോൾ പതിക്കുന്നു അത്രയും സമയം വരേക്കും നമ്മൾ അനുഷ്ഠിക്കപ്പെടേണ്ടതായിട്ട് ഏത് കർമ്മങ്ങളാണ് ആ രീതിയിൽ അനുഷ്ഠിക്കപ്പെടുന്നത്? യജ്ഞം, ദാനം, തപസ് ഇതെല്ലാം അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ നമ്മളുടെ ആ ശരീരം പതിക്കുന്ന വരേക്കും നമ്മൾ ഇതെല്ലാം ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മളുടെ കർത്തവ്യം. നമ്മൾ ഈ ശരീരം എടുത്തിരിക്കുന്നു. അപ്പോൾ അത് അത് കാരണം കൊണ്ട് ഒരു കർത്തവ്യം, ആ ശരീരം എടുത്തത് കൊണ്ട് മാത്രം നമ്മൾ ഇത്തരത്തിലുള്ള യജ്ഞദാന തപ കർമ്മങ്ങൾ ചെയ്യണം. അതിന്റെ ബലം ഒന്നും നമ്മൾ ഉദ്ദേശിക്കാതെ ചെയ്യണം. അത് എങ്ങനെയാണ്? ആ ദ്വന്ദ്ങ്ങളിൽ നിന്ന്, അതിന്റെ വരായികളിൽ നിന്ന് എല്ലാം തന്നെ മോചിതനായിട്ട് അത് അനുഷ്ഠിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് ഗുണത്തിനായാലും ദോഷത്തിനായാലും എന്താണ് അതിന്റെ റിസൾട്ട് എന്ന് നോക്കാതെ, അതിന്റെ ഫലം എന്താണെന്ന് നോക്കാതെ അനുഷ്ഠിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആ ശരിയായിട്ടുള്ള അനുഷ്ഠാനം എങ്ങനെയായിരിക്കണം? യജ്ഞം, ദാനം, തപസ് എല്ലാം തന്നെ എന്താണ് ഫലോദ്ദേശം കൂടാതെ ശാസ്ത്ര വിധിക്കനുസരിച്ചിട്ടും ആ ഭഗവാന് പൂർണ്ണമായിട്ടും അർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ദോഷഫലങ്ങളൊന്നും നമ്മൾക്ക് ഉണ്ടാകില്ല എന്ന് ആ കർമ്മ യോഗത്തിൽ കൂടി നമ്മൾക്ക് അറിയാം. അപ്പോൾ അത് ഈ രീതിയിൽ ഭഗവത് സ്മരണയോട് കൂടിയിട്ട് അനുഷ്ഠിക്കേണ്ടതാണ് എല്ലാവരും. അതാണ് വേണ്ടത്. നിയതസ്യ തു സന്യാസ കർമ്മണോനോ അപദ്യതേ മോഹത്തസ്യ പരിത്യാഗ താമസ പരികീർത്തിത. നിയതകർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ആ കർമ്മം, ഏതൊരു കർമ്മമാണെങ്കിലും അതിനെ ഉപേക്ഷിക്കരുത്. വ്യാമോഹം കൊണ്ട് ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടോ വേറെ എന്തെങ്കിലും പ്രയാസം കൊണ്ടോ അത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലാണ്. അതായത് ഭൗതികമായിട്ടുള്ള ത്യാഗം എവിടെ ചെന്നെത്തുന്നു? അത് തമോ ഗുണത്തിലുള്ള ത്യാഗമാണ്. അതൊരിക്കലും ശരിയായിട്ടുള്ള ത്യാഗം അല്ല. പരിപൂർണമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത് മാനസിക ഭൗതികമായിട്ടുള്ള ത്യാഗമാണ്. അപ്പോൾ ഒരു പരിപൂർണ ത്യാഗം എന്ന് പറയുമ്പോൾ ഒരു സന്യാസിക്ക് അത്തരത്തിലുള്ള ത്യാഗം ആവശ്യമാണ്. അപ്പോൾ
സർവ തരത്തിലുള്ള ഭൗതിക കർമ്മങ്ങളും ഉപേക്ഷിച്ചും കൊണ്ടാണ് ഒരു സന്യാസി ആ സന്യാസ ആശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള പിന്നെയും രണ്ടാമതും ആ ഭൗതികമായിട്ടുള്ള ആ ഭൗതിക പ്രവൃത്തിക്ക് വേണ്ടിയിട്ടുള്ള ആ പ്രവർത്തനങ്ങൾ പിന്നെയും തുടരുന്നു എങ്കിൽ പിന്നെ ആ സന്യാസിക്ക് ആ സന്യാസം എന്നിട്ടുള്ള വാക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. പിന്നെയും ആ ഭൗതിക പ്രവൃത്തികൾ പിന്നെയും പിന്നെയും തുടരുകയാണെങ്കിൽ പിന്നെ അത്തരത്തിലുള്ള ത്യാഗം എന്ന് പറഞ്ഞാൽ അതായത് ആ സന്യാസം തമോ ഗുണത്തില് ഉള്ളതാണ്. അപ്പോൾ പരിപൂർണമായിട്ടും ആ ഭഗവാനെ സമർപ്പണം, അതാണ് ശരിയാവണ്ണമുള്ള ത്യാഗം എന്ന് പറയുന്നത്. അത് ആ ഗൃഹസ്ഥന്മാർക്കും കൂടിയിട്ട് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് കിട്ടിയിരിക്കുന്ന നിയതമായിട്ടുള്ള കർമ്മങ്ങൾ പരിപൂർണമായിട്ട് നമ്മൾ ഭഗവാനിൽ അർപ്പിച്ചും കൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു കിട്ടിയിരിക്കുന്ന കർത്തവ്യങ്ങൾ, ഒരു ജോലികൾ, കർമ്മങ്ങൾ ഒരു കർത്തവ്യം എന്ന നിലയിൽ നമ്മൾ അനുഷ്ഠിക്കണം. അത് മുഴുവനായിട്ടും ഭഗവാന് അർപ്പിച്ചിട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള ദോഷഫലങ്ങളൊന്നും നമ്മളിൽ വരുന്നില്ല. ദുഃഖമിത്യേവ യത് കർമ്മ കായക്ലേശഭയാത് ത്യജാത് സകൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായിട്ടുള്ള ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പോൾ നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ, നിയതമായിട്ടുള്ള കർമ്മങ്ങൾ ഏതാണോ അത് ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസികമായിട്ടുള്ള ത്യാഗം, അതായത് ഭൗതികമായിട്ടുള്ള ത്യാഗം എന്ന് പറഞ്ഞാല് കിട്ടിയിരിക്കുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. അതിൻ്റെ വരുംവരായികളൊന്നും ആലോചിക്കാതെ ചെയ്യേണ്ടതാണ് എന്നതാണ് ശരിയായിട്ടുള്ള രീതി. അതിൽ നിന്ന് വരുന്ന എന്ത് തരത്തിലുള്ള ദ്വന്ദ്ങ്ങൾ എന്തൊക്കെ തന്നെ ഉണ്ടായാലും അതിന് അതീതമായിട്ടുള്ള ഒരവസ്ഥയിൽ നമ്മൾ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ കർമ്മങ്ങൾ, ഭൗതിക കർമ്മങ്ങൾ ഉപേക്ഷിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരിക്കലും ഒരാൾ ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. ക്ലിയർ ആയോ? പറയുന്നത് ക്ലിയർ ആവുണ്ടോ? ഉണ്ട്. ഉണ്ട് പ്രഭു. ആ, കാര്യമിത്യേവയ കർമ്മ നിയതം ക്രിയതേ അർജുന സംഘം ത്യക്ത്വാ ഫലം ചൈവ സത്യാഗ സാത്വികോ മത. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പോൾ നമ്മൾ ആ വിധിക്കപ്പെട്ട കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളിൽ വന്നു ചേരുന്ന കർമ്മം എന്താണോ അതാണ് വിധിക്കപ്പെട്ട കർമ്മം. അതായത് നമ്മളുടെ ശരീര വികസനത്തിനും പോഷണത്തിനും നമ്മളുടെ ആശ്രിതന്മാർക്ക്, അതായത് വീട്ടിലുള്ളവർക്ക്, അവർക്ക് അവരുടേതായിട്ടുള്ള ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലുള്ള ജോലികൾ, കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത്തരത്തിലുള്ള കർമ്മങ്ങൾ എന്നതാണ് നിയതമായിട്ടുള്ള കർമ്മങ്ങൾ ഏറ്റെടുത്ത് നടത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഭൗതിക ആവശ്യങ്ങളെല്ലാം നിർവഹിക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലത്തെ കർമ്മങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട് ഒരു ഗൃഹസ്ഥന്. അങ്ങനെയെങ്കിൽ അത്തരത്തിലുള്ള കർമ്മം എന്താണ്? നമ്മളുടെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് ആ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നതിന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ അതിൽ എന്താണ്? ആ കർമ്മം ചെയ്യുമ്പോൾ പലതരത്തിലുള്ള ദ്വന്ദ്ങ്ങൾ എല്ലാം ഏർപ്പെടേണ്ടതായിട്ട് വരും. അതായത് മാനം, അപമാനം, സുഖം, ദുഃഖം, മറ്റു തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ദ്വന്ദ്ങ്ങളും അതിൽ വന്നേക്കാം. അത് ചിലപ്പോൾ സുഖമായിരിക്കാം, ദുഃഖമായിരിക്കാം, മാനം, അപമാനം, എല്ലാ തരത്തിലുള്ള രീതികളും
അത്തരത്തിലുള്ള കർമ്മങ്ങൾ ഏറ്റെടുക്കുമ്പോൾ വന്നുകൂടുന്നു. പക്ഷേ എന്ത് ചെയ്യണം? നമ്മൾ അതിൽ നിന്നെല്ലാം അതിക്രമിച്ചിട്ട് ആ ഭഗവത് ആ സ്മരണയോടുകൂടിയിട്ട് ചെയ്ത് തീർക്കേണ്ടതാണ്. അങ്ങനെ ആ ഫലം ഉദ്ദേശിക്കാതെ ഒരു കർത്തവ്യം എന്ന നിലയിൽ മാത്രം ആ കർമ്മം നിറവേറ്റുന്നവന്റെ ത്യാഗം സാത്വികമാണ് എന്ന് പറയുന്നു. നദ്വേഷ്ടകുശലം കർമ്മ കുശലേനാനുഷജ്ജതേ ത്യാഗി സത്വമവിഷ്ടോ മേധാവി ചിഹ്ന സംശയ. സാത്വികനും ബുദ്ധിമാനുമായിട്ടുള്ള ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തന്നെ തീർന്നിരിക്കും. അപ്പോൾ സാത്വിക ബുദ്ധിയുള്ള ഒരു ത്യാഗിക്ക് അപ്പോൾ ഈ കർമ്മങ്ങൾ ഏറ്റെടുത്ത് നടത്തുമ്പോൾ ചിലപ്പോൾ കർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അപ്പോൾ ആ നിയതകർമ്മം ഏറ്റെടുക്കുമ്പോൾ പലതരത്തിലുള്ള ദ്വന്ദ് അവസ്ഥകളിൽ കൂടി നമ്മൾ എത്തിച്ചേർന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് ശുഭകർമ്മങ്ങൾ അശുഭകർമ്മങ്ങൾ എന്നൊന്നും ഇല്ല. അതെല്ലാം തന്നെ അതിന്റെ സംശയങ്ങളെല്ലാം തന്നെ ആ ബുദ്ധിമാനായിട്ടുള്ള സാത്വികനായിട്ടുള്ള ത്യാഗിക്ക് മനസ്സിലായിരിക്കും. ആ സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. നഹിദേഹഭൃത ശക്യം തെക്തും കർമ്മണ്യശേഷത യസ്തു കർമ്മഫലത്യാഗി സത്യാഗീത്യഭിധീയതേ. ശരീരസ്ഥനായിട്ടുള്ള ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പോൾ നമ്മളുടെ ഈ ശരീരം നിലനിൽക്കുന്ന സമയം വരേക്കും നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. ശരീരസ്ഥനായിട്ടുള്ള ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പോൾ ഏതൊരു വ്യക്തിയാകട്ടെ അയാളുടെ ശരീരം പതിക്കുന്നത് വരേക്കും കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അതായത് അവനവന്റെ ദേഹം നിലനിർത്തുന്നതിന് ആവശ്യമായിട്ടുള്ള കർമ്മം ഏവരും ചെയ്യേണ്ടതാണ്. അത് ചെയ്യുവാൻ നിർബന്ധിതരാകുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ആ കർമ്മങ്ങളെല്ലാം തന്നെ ഏറ്റെടുത്ത് നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതിന്റെ കർമ്മഫലങ്ങളെ നിശേഷം ഉപേക്ഷിച്ചവനെയാണ് യഥാർത്ഥ ത്യാഗി എന്ന് പറയുന്നത്. അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യാഗിനം പ്രേത്യ നതു സന്യാസിനം ക്വചിത്. അനിഷ്ടം ഇഷ്ടം മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസിക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാകില്ല. എന്തൊക്കെയാണ് അനിഷ്ടം, എന്താണ് ഇഷ്ടം, മിശ്രം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് അറിയേണ്ടതുണ്ട്. ഏതൊക്കെയാണ് അനിഷ്ടം? ഇഷ്ടത്തോടുകൂടി ചെയ്യുന്നത്, അനിഷ്ടത്തോടുകൂടി ചെയ്യുന്നത്, അതിന്റെ മിശ്രമായിട്ടുള്ള കർമ്മങ്ങൾ. ഇത് എങ്ങനെയാണ് ആ രീതിയിൽ വന്നിട്ടാണ് പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത്. പക്ഷെ യഥാർത്ഥമായിട്ടുള്ള ഒരു ത്യാഗിക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ, അതിൻ്റെതായിട്ടുള്ള പ്രതികരണങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകില്ല. താനും കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തെ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണബോധ നിഷ്ഠനായിട്ടുള്ള മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായിട്ടുള്ള സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അനിഷ്ടം എന്ന് പറഞ്ഞാല് നരകത്തിലേക്ക് നയിക്കുന്നത്.
ഇഷ്ടം സ്വർഗത്തിലേക്ക് നയിക്കുന്നത്. മിശ്രം എന്ന് പറഞ്ഞാല് രണ്ടിനും ചേർന്നത്. ഇതാണ് അനിഷ്ടം, ഇഷ്ടം, മിശ്രം. അനിഷ്ടം എന്ന് പറഞ്ഞാല് ഈ പലതരത്തിലുള്ള പാപ കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുന്നവർ, അവരെ അധപ്പതിക്കുന്നു, അതായത് അത് നരകത്തിലേക്ക് പോകുന്നു. ഇഷ്ടം എന്ന് പറഞ്ഞാല് ഈ രീതിയിലാണ് ആളുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അനിഷ്ടം പാപകർമ്മങ്ങൾ, ഇഷ്ടം എന്ന് പറഞ്ഞാല് പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ട് പലതരത്തിലുള്ള ഇഷ്ട എന്ന് പറഞ്ഞാല് പുണ്യകർമ്മങ്ങൾ, പ്രവർത്തികൾ, പ്രവർത്തികൾ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നവർ. മിശ്രം എന്ന് പറഞ്ഞാല് പുണ്യവും ചെയ്യുന്നു പാപവും ചെയ്യുന്നു, അതായത് മിശ്ര കർമ്മങ്ങൾ. ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ഏറ്റെടുത്തിട്ട് മൂന്ന് വിധ കർമ്മഫലങ്ങളെയും ആരനുഭവിക്കുന്നു? അത്തരത്തിലുള്ള ആളുകൾ അനുഭവിക്കുന്നു. മിശ്രമായിട്ടുള്ള കർമ്മഫലവും പുണ്യകർമ്മഫലവും അതുമാതിരി അധമമായിട്ടുള്ള കർമ്മഫലവും അനുഭവിക്കുന്നു. പക്ഷേ ശരിയായിട്ടുള്ള ആ ത്യാഗി, അതായത് എന്താ വികർമ്മം വർജിച്ചിട്ട്, വികർമ്മം ത്യജിച്ചിട്ട് ഇഷ്ടവും മിശ്രവുമായിട്ടുള്ള കർമ്മങ്ങൾ, അതായത് നിയത കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് മുഴുവനായിട്ടും എന്ത് ചെയ്യണം? ഒരു ഭക്തനാണെന്നുണ്ടെങ്കിൽ ആ വികർമ്മങ്ങൾ പൂർണ്ണമായിട്ടും ത്യജിച്ചിട്ട്, അതായത് അനിഷ്ടകർമ്മം പൂർണ്ണമായിട്ടും ത്യജിച്ചിട്ട് ആ നിയത കർമ്മങ്ങൾ ഏറ്റെടുത്തിട്ട് അത് എങ്ങനെ ചെയ്യുന്നു? പൂർണ്ണമായിട്ടും ഭഗവാനില് അർപ്പിച്ചിട്ട് ആ രീതിയിൽ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള കർമ്മഫലങ്ങൾ ഒന്നും തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള പൂർണ്ണമായിട്ടുള്ള ത്യാഗിക്ക് അഥവാ സന്യാസിക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാകില്ല. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധമേ സാഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. മഹാബാഹുവായിട്ടുള്ള അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണമുണ്ട്. അവയെ പറ്റി ഇനി പറയാം. അത് പഠിക്കുവാനാണ് ഭഗവാൻ പറയുന്നത് 5 കാരണം. ശരീരവാങ്മനോഭിർയത് കർമ്മപ്രാരഭതേ നര ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവ. ന്യായമാവട്ടെ അന്യായമാവട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും, അത് ന്യായമായാലും അന്യായമായാലും, മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം 5 ഘടകങ്ങൾ. ഈ 5 ഘടകങ്ങൾ കൊണ്ടാണ് ഒരാള് ഒരു പ്രവൃത്തി ചെയ്യുന്നത്. അതെന്താണെന്ന് നോക്കാം. തത്രൈവം സതി കർത്താര ആത്മാനം കേവലം ത്വയ പശ്യത്യ കൃത്യ ബുദ്ധിത്വാനല്ല സപശ്യതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥം കാണുവാൻ കഴിയില്ല. ആ പ്രവൃത്തി, ആ കർമ്മത്തിൽ അടങ്ങിയിരിക്കുന്ന 5 ഘടകങ്ങളെ കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് ആ മിഥ്യാഹങ്കാരത്തോട് കൂടി പ്രവർത്തിക്കുന്നവൻ ഇത്തരത്തിലുള്ള ഈ 5 ഘടകങ്ങളെ ഒരിക്കലും കണക്കിലെടുക്കുന്നില്ല. അവൻ അവന്റെ ശ്രമ ഫലമായിട്ട് ആ മിഥ്യാഹങ്കാരത്തോടു കൂടിയിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നു. അത്തരത്തിലുള്ളവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ ശരിയാവണ്ണം വിശകലനം ചെയ്ത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നു. യസ്യ നാഹംകൃതോ ഭാവോ ബുദ്ധിർയസ്യ ന ലിപ്യതേ അത്വാപി സ ഇമാം ലോകാഹന്തി ന നിബധ്യതേ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായിട്ടുള്ള ബുദ്ധിയോടുകൂടിയിട്ടും ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബാധിക്കുന്നില്ല. എന്തുകൊണ്ടാൽ മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായിട്ടുള്ള ബുദ്ധിയോട് കൂടിയിട്ടും ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. എന്താണ് അപ്പോൾ ബന്ധനത്തിനുള്ള ഹേതു? മിഥ്യാഹങ്കാരം
ആസക്തി ഈ രീതിയിൽ ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലമാണ് നമ്മൾ കർമ്മഫലമായിട്ട് അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. അപ്പോൾ ഒരു ക്ഷത്രിയൻ, അതായത് മറ്റുള്ളവരെ, മറ്റ് അധർമ്മികളെ വധിക്കുവാനും അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്ന ആണ് ഒരു ക്ഷത്രിയന്റെ കടമ. അതുമാതിരി ലീഗലി ജഡ്ജ്മെന്റ് ചെയ്യുന്ന ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ അവരുടേതായിട്ടുള്ള ആ നിയമസംഹിതയിൽ പറയുന്ന രീതിയിൽ, അതായത് ഒരു ക്ഷത്രിയനാണെങ്കിൽ ആ ധാർമ്മികമായിട്ടുള്ള ആ രീതിയിൽ തന്നെയാണ് യുദ്ധം ചെയ്യുന്നതും ആ ശത്രുക്കളെ വധിക്കുന്നതും. അതുമാതിരി ഒരു ന്യായാധിപനാണെങ്കിൽ അവരുടേതായിട്ടുള്ള ആ ന്യായ സംഹിത പ്രകാരം മാത്രമാണ് ഒരാളെ എന്തിന് കൊല്ലുവാൻ വിധിക്കുന്നത്. അപ്പോൾ അതിൽ അയാൾക്ക് എന്താണ്, ആ മിഥ്യാഹങ്കാരത്താൽ ഒരിക്കലും അത്തരത്തിലുള്ള വ്യക്തികൾ പ്രേരിതനല്ല. അനാസക്തിയായിട്ടുള്ള ബുദ്ധി ആണ് അത്തരത്തിലുള്ളവർക്ക് ഉള്ളത്. അവർക്ക് അതിൽ പ്രത്യേകമായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ്, താല്പര്യം ഇല്ല. അവരവരുടെ നിയമസംഹിത പ്രകാരം ധാർമ്മിക ബുദ്ധിയോടുകൂടിയിട്ടുമാണ് ആ പ്രവൃത്തി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഹിംസ ഒരിക്കലും ശരി അത്തരത്തിലുള്ള കർമ്മങ്ങൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും കൂടിയിട്ട് അത് എന്ത് ചെയ്യുന്നു, ഹിംസ ആയിട്ട് വരുന്നില്ല. അത് അയാളുടെ കർമ്മങ്ങളെ അത് ബന്ധിക്കുന്നു ഇല്ല. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മചോദന കരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങൾ. ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങൾ. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങളും. നിത്യകർമ്മങ്ങൾ 3 പ്രേരകങ്ങളുണ്ട്. നിത്യകർമ്മങ്ങൾ അത് ഏതൊക്കെയാണ്? ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ കർമ്മോപകരണങ്ങൾ. കർമ്മം, കർത്താവ് എന്നിവയെ കർമ്മഘടകങ്ങൾ എന്ന് പറയുന്നു. കർമ്മം, കർത്താവ് എന്നിവയെ കർമ്മഘടകങ്ങൾ. നോട്ട് ചെയ്തോളൂ. മനുഷ്യന്റെ ഏതൊരു പ്രവൃത്തിക്കും ഈ മൂലഘടകങ്ങൾ ഉണ്ടായിരിക്കും. പ്രവൃത്തിക്ക് മുമ്പായി ഒരു പ്രേരണയുണ്ട്. അതിനെ പ്രചോദനം എന്ന് പറയുന്നു. പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുമ്പ് തയ്യാറാക്കപ്പെടുന്ന പരിപാടി യഥാർത്ഥ കർമ്മത്തിന്റെ സൂക്ഷ്മരൂപം അത്രേ. അപ്പൊ നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെതായിട്ടുള്ള എന്ത് ചെയ്യുന്നു, ഒരു പ്ലാനിങ് ഉണ്ടാവും. അതനുസരിച്ചിട്ടാണ് നമ്മൾ ഏതൊരു പ്രവൃത്തിയും ചെയ്യുന്നത്. അതനുസരിച്ച് അപ്പോൾ ആ പ്ലാനിങ്, അത് ആ പ്രവൃത്തിയുടെ സൂക്ഷ്മരൂപം എന്ന് പറയുന്നു. അതിൽ നിന്ന് കർമ്മം രൂപപ്പെടുന്നു. അപ്പോൾ കർമ്മത്തിന് മുമ്പായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ചിന്ത രൂപപ്പെടുന്നു. അത് ആ പ്രവൃത്തിയുടെ സൂക്ഷ്മരൂപം എന്ന് പറയുന്നു. അതിൽ നിന്നാണ് ഒരു കർമ്മം രൂപപ്പെടുന്നത്. ആദ്യമായി വിചാരം, വികാരം, ഇച്ഛ എന്നീ മാനസിക പ്രക്രിയകൾ കൂടി കടന്നു പോകുന്നു. അപ്പോൾ ആദ്യം തന്നെ അതിനെക്കുറിച്ചുള്ള വിചാരം ചെയ്യുന്നു. പിന്നെ ഒരു സെൻസിറ്റീവ് വികാരം, അത് എന്തായാലും അത് ചെയ്യണം എന്നുള്ള ഒരു പ്രൊമോട്ടീവ് ആയിട്ടുള്ള ഒരു വികാരം, അത് നമ്മളിൽ കടന്നു പോകുന്നു. പിന്നെ ഇച്ഛ, അത് ചെയ്യേണ്ടതാണ്. വികാരം, വിചാരം, ഇച്ഛ ഇതെല്ലാം തന്നെ മനസ്സിൽ കൂടി കടന്നു പോകുന്നു. ഈ മാനസിക പ്രക്രിയയിൽ കൂടി കടന്നു പോരണം ഏത് കർമ്മത്തിനും. ഇതാണ് പ്രചോദനം. നമ്മൾ ഒരു പ്രചോദനം ഇല്ലാതെ നമ്മൾ ഒരിക്കലും ഒരു കർമ്മം ചെയ്യുകയില്ല. അപ്പോൾ ഇതെല്ലാം ആ സൂക്ഷ്മ രൂപത്തിലുള്ള ആ ചിന്തകളെല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഒരു ഭൗതികമായിട്ടുള്ള ഒരു കർമ്മത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആ പ്രവർത്തനത്തിലുള്ള പ്രചോദനം ഇങ്ങനെയാണ് ലഭിക്കുന്നത്. ധർമ്മശാസ്ത്രത്തിൽ നിന്നായാലും അധ്യാത്മ ഗുരുവിൽ നിന്നായാലും അവയ്ക്ക് വ്യത്യാസമില്ല. കർത്താവും പ്രചോദനവും ഉള്ളപ്പോൾ സർവേന്ദ്രിയ കേന്ദ്രമായ മനസ്സുൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടെ യഥാർത്ഥ കർമ്മം രൂപം കൊള്ളുന്നു.
ഒരു ക്രിയയുടെ എല്ലാ ഘടകങ്ങളെയും ആകത്തുകയാണ് കർമ്മസംഗ്രഹം എന്ന് പറയുന്നത്. ക്ലിയർ ആയോ പറയുന്നത്? ആ പ്രഭു. ഓക്കെ. ജ്ഞാനം കർമ്മം ച കർത്ത ച ത്രിദൈവ ഗുണഭേദത പ്രോച്യതേ ഗുണസംഖ്യേന യഥാ വച്ഛൃണുതാന്യപി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെ പറ്റി ഇനി കേൾക്കൂ. അപ്പോൾ എല്ലാ കർമ്മത്തിനും അതിൻ്റെതായിട്ടുള്ള ആ ഘടകങ്ങളുണ്ട്. അതനുസരിച്ചിട്ടാണ് കർമ്മം ചെയ്യുന്നത് എന്ന് പറയുന്നു. ആ ഘടകങ്ങളിൽ ആ ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് ഈ 3 വിധത്തിലുള്ള ജ്ഞാനം, കർത്താവ്, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അത് നോക്കാം എന്താണെന്ന്. സർവഭൂതേഷു നൈകം ഭാവം അവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നു എങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരു ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആ ശരിയായിട്ടുള്ള ഒരു ആധ്യാത്മികമായിട്ടുള്ള പ്രകൃതി എല്ലാ ജീവജാലങ്ങളിലും ഒരുവൻ ദർശിക്കുന്നു. അത്തരത്തിലുള്ള ജ്ഞാനം ആണ് സാത്വികമായത്. അതായത് സർവ ജീവജാലങ്ങളിലും ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം, അതായത് എന്താണ് ആ പരമാത്മാ തത്വം, സർവ ജീവജാലങ്ങളിലും അന്തര്യാമിയായിട്ടുള്ള ആ പരമാത്മാവ് വാഴുന്നു എന്നിട്ടുള്ള ആ ജ്ഞാനം ഒരുവൻ എല്ലാവരിലും എല്ലായ്പ്പോഴും ദർശിക്കുന്നുവോ അത്തരത്തിലുള്ള ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം അതാണ് സാത്വികമായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ആ രീതിയിലാണ് ഒരു ജ്ഞാനി കാണുന്നത്. പൃഥക്ത്വേന തു ജ്ഞാനം നാനാഭാവാൻ പൃഥക്വിദാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ് എന്ന് നീ മനസ്സിലാക്കണം. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള, അപ്പോൾ ഓരോ തരത്തിലുള്ള ആ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം അത് രാജസമാണ്. ഭൗതിക ശരീരമാണ് ജീവാത്മാവെന്നും ദേഹനാശത്തോടുകൂടി അവയുടെ ബോധം നഷ്ടമാകുന്നു എന്നുള്ള അറിവ് രജോ ഗുണത്തിലുള്ളതാണ്. ഈ ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ അവബോധ വികാസത്തിന്റെ വൈവിധ്യം അനുസരിച്ചാണ് ശരീരങ്ങൾക്ക് വ്യത്യാസമുണ്ടാകുന്നത്. അല്ലെങ്കിൽ അവബോധത്തെ ആവിഷ്കരിക്കുന്ന ഒരാത്മാവ് ഇല്ലതാനും. അതനുസരിച്ച് ശരീരത്തിനപ്പുറം ആത്മാവ് എന്നൊന്ന് ഇല്ല, ശരീരം തന്നെ ആത്മാവ്. ഈ അറിവനുസരിച്ച് അവബോധം ഇങ്ങനെയുള്ള ആ ശരീരം തന്നെയാണ് ആത്മാവ് എന്നുള്ള രീതി എന്ത് പറഞ്ഞാൽ അത് താൽക്കാലികമാണ് എന്ന് മറ്റൊരു വിധത്തിലും അറിയപ്പെടുന്നു. സർവജ്ഞനും സർവവ്യാപിയുമായിട്ടുള്ള ഒരാത്മാവുണ്ട്. വെവ്വേറെ ജീവാത്മാക്കളില്ല. ക്ഷണികമായ ഒരു അജ്ഞാനത്തിന്റെ പ്രത്യക്ഷീഭാവമാണ് ശരീരം. അതിനപ്പുറം ആ ജീവാത്മാവോ പരമാത്മാവോ ഇല്ല. രജോ ഗുണത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന സിദ്ധാന്തങ്ങളാണ് ഇവയെല്ലാം. ഹരേ കൃഷ്ണ പ്രഭു. പറയൂ. കൃഷ്ണ, അപ്പൊ നമ്മള് അപ്പം ജീവാത്മാവെല്ലാം ഒന്നായിട്ടാണോ നമ്മൾ കാണേണ്ടത്? സാത്വികം എന്ന് പറയുമ്പോ അങ്ങനെയല്ലേ നേരത്തെ? അതല്ല, ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനമാണ് രാജസീകം എന്ന് പറയുന്നത്. അതെ അതെ. അപ്പൊ ഓരോ ശരീരത്തിലും എല്ലാ ശരീരത്തിലും അപ്പൊ ഒരാത്മാവാണോ ഉള്ളത്? അതെ, എല്ലാ ശരീരത്തിലും അത് പറയാം. എല്ലാ ശരീരത്തിലും ആത്മാവ് ഭഗവാന്റെ അംശമാണ് സർവ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന ആത്മാവ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ആ ആത്മാവ് തത്വം എന്ന് പറഞ്ഞാല് എല്ലാം സമമാണ്. പക്ഷേ എന്താണ് ഉള്ളത്? ആ ബദ്ധമായിട്ടുള്ള അവസ്ഥ വരുമ്പോഴാണ് ആ ഭഗവത് തത്വം
വെവ്വേറെ ആയിട്ട് നമ്മൾക്ക് തോന്നുന്നത്. മനസ്സിലായില്ലേ? ശരി പ്രഭു. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള, അതായത് ആത്മാവിന് എന്താ വ്യത്യസ്തത ഒന്നും ഇല്ല എന്ന് പറഞ്ഞാല് ഭഗവാന്റെ അംശമായതുകൊണ്ട് ആത്മാവ് എപ്പോഴും ആ ഭഗവാന്റെ തന്നെയാണ്. ആധ്യാത്മികമായിട്ടുള്ള തത്വമാണ് ആത്മാവ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മളത് ഓരോ ശരീരത്തിലും വെവ്വേറെ കാണുന്നു. അതെന്തുകൊണ്ടാണ്? അത് ബദ്ധമായിട്ടുള്ള അവസ്ഥ ആ ആത്മാവിന് വന്നതുകൊണ്ടാണ് പലതരത്തിലുള്ള ശരീരം എടുത്തിട്ട് പല ആത്മാക്കളാണ് എന്ന രീതിയിൽ നമുക്ക് തോന്നുന്നത്. അപ്പോൾ ആത്യന്തികമായിട്ട് ആത്മാവ് ഭഗവത് അംശമാണ്. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഓരോ ജീവികളെ അല്ലെങ്കിൽ ഓരോ മനുഷ്യരെ അല്ലെങ്കിൽ എന്തിനെ കണ്ടാലും നമ്മൾ അതെല്ലാം ഭഗവാന്റെ അംശം എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ അതെ അതെ പെരുമാറണം. അതെ, ആത്മാവ് എന്ന് പറയുന്നത് ആധ്യാത്മികമായിട്ടുള്ള തത്വമാണ്. അത് ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ വെവ്വേറെയായിട്ട് കാണുന്നത്, ദർശിക്കുന്നത് എന്തുകൊണ്ടാണ്? അവനവനുള്ള ആ ഗുണങ്ങൾക്കനുസരിച്ചിട്ട് അതായത് ആത്മാവിലുള്ള ബദ്ധമായിട്ടുള്ള അവസ്ഥയിൽ ഉള്ള ഒരവസ്ഥ വന്നു ചേർന്നത് കൊണ്ടാണ് ഈ ആത്മാവ് പലതരത്തിലുള്ള ശരീരങ്ങളിൽ പ്രവേശിച്ചിട്ട് അതിനനുസൃതമായിട്ടുള്ള കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് എന്താണ് വെവ്വേറെയായിട്ട് കാണപ്പെടുന്നത് കൊണ്ട് ഒരിക്കലും അത് വെവ്വേറെ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ പ്രഭു. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യത്തു കൃഷ്ണ വേദസ്മിൻ കാര്യേ സക്തവ ഹൈതുകം അത്തർത്വ പദൽപം ച തത്താമസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെയാണെന്ന് കരുതി നിസ്സാരമായ കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായിട്ടുള്ള അറിവ് തമോ ഗുണമാണ്. അപ്പോൾ കാരണം കൂടാതെയും സത്യജ്ഞാനം കൂടാതെ, അതായത് ശരിയായിട്ടുള്ള ജ്ഞാനം മനസ്സിലാകാതെ അറിയാതെയും എല്ലാം അത് തന്നെയാണെന്ന് കരുതി നിസ്സാരമായിട്ടുള്ള, അതായത് എല്ലാം അത് തന്നെ എന്ന് പറയുന്നത് എല്ലാ എന്താ അവനവന്റെ ശ്രമഫലമാണ്, എല്ലാം അവനവന്റെ എഫർട്ടാണ്. ഭോഗം, വിദ്യാഹങ്കാരം ഇതെല്ലാം അവനവന്റെ ശ്രമം ഫലമനുസരിച്ചിട്ട് പല പ്രവർത്തികൾ ചെയ്തിട്ട് ആ കാമം, ആഗ്രഹം തന്നെയാണ് എല്ലാം എന്ന് കരുതിയിട്ട് നിസ്സാരമായിട്ടുള്ള കാര്യത്തിൽ അതീവ താല്പര്യം കൈക്കൊള്ളുന്ന അങ്ങനെയുള്ള അറിവ് തമോ ഗുണത്തിൽ തമോ ഗുണാത്മകമാണ്. അതായത് ആ ജ്ഞാനത്തിന്റെ രീതി ഇവിടെ വരുന്നേ ഇല്ല. ആ കാമം, ഭോഗം ഇതനുസരിച്ചിട്ട് ചെയ്യുന്ന പ്രവർത്തികളെല്ലാം തന്നെ തമോ ഗുണാത്മകമാണ്. നിയതം സംഗരഹിത അരാഗദ്വേഷകൃതം അഫലപ്രോപ്സുന കർമ്മ യത്തത് സാത്വികമുച്യതേ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന ആ കർമ്മം സാത്വികമെന്ന് പറയുന്നു. അപ്പോൾ അത് നമ്മൾ മുമ്പ് വിവരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പൊ പറയുന്നത്. ആ സാത്വികമായിട്ടുള്ള കർമ്മം എന്താണെന്ന് പിന്നെയും പറയാണ്. എന്താണ്? ഒരു തരത്തിലുള്ള ആസക്തി ഇല്ലാതെയും അനാസക്തമായിട്ട് ഒരു പ്രവൃത്തി അനാസക്തമായിട്ട് നമ്മൾ ചെയ്യുന്നത്. എങ്ങനെയാണ് ഒരു അനാസക്തി വരുന്നത് ഒരു ഭക്തന്? എല്ലാം തന്നെ ആ ഭഗവാന് അർപ്പിച്ചിട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഒരു ഭക്തന് ആ കർമ്മം അനാസക്തമായിട്ട് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണ് അനാസക്തി നമ്മളിലേക്ക് എത്തുന്നത്. രാഗദ്വേഷരഹിതമായിട്ടും ഫലാസക്തി കൂടാതെയും. അപ്പോൾ ഇത്തരത്തിലുള്ള ആ സൽഗുണങ്ങൾ നമ്മളിൽ വന്ന് ചേരണമെങ്കിൽ യഥാവിധി നമ്മൾ ആ ഭഗവാനെ ശരണം പ്രാപിക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോഴാണ് ആ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നമുക്ക് ചെയ്യുവാനുള്ള ആ ശേഷി കൈവരുന്നത്. അപ്പോൾ ശരിയായിട്ടുള്ള ജ്ഞാനം ഉണ്ടെങ്കിലും ആ ഭഗവാനെ ആശ്രയിക്കാതെ ഭോഗാസക്തി ഭോഗത്തോടുകൂടിയും രാഗത്തോടു കൂടിയിട്ടും ചെയ്യുന്ന കർമ്മങ്ങൾ എല്ലാം തന്നെ, അതിൽ നിന്ന് വരുന്ന ആ കർമ്മഫലങ്ങളെല്ലാം തന്നെ നമ്മൾ എന്താ ബദ്ധത അത് ആത്മാവിലേക്ക് എത്തുന്നു. അതിന്റെ ദോഷം, സുഖം ഈ ഫലങ്ങളെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ശരിയായിട്ടുള്ള രീതിയിൽ ആ ഭഗവത് സ്മരണയോടുകൂടിയിട്ട് ചെയ്യുന്ന
ആ പ്രവർത്തികൾ സ്മരണയോടുകൂടി ചെയ്യുമ്പോൾ മാത്രമാണ് ആ കർമ്മങ്ങൾ അനാസക്തമായും രാഗദ്വേഷരഹിതമായും നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത്. അത്തരത്തിൽ നിയന്ത്രിതമായിട്ടുള്ള വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ 23 ശ്ലോകം എടുത്തു. ഇനി നാളെ 24 മുതല്. അപ്പൊ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഏതുവരെ കഴിഞ്ഞു? 15 വരെയാണോ? 14 15 എടുത്തില്ല എന്ന് തോന്നുന്നു. 14 വരേക്ക് കഴിഞ്ഞു. 14 15 വരെ കഴിഞ്ഞു. ഇനി 16ഉം 17ഉം നോക്കാം. 15 എടുത്താ പ്രഭു? ഏ 15 എടുത്തായിരുന്നു. അതെ 15 എടുത്തു. 16, 17 ഇത് നോക്കാം. 16ഉം 17ഉം ഉണ്ട് ക്വസ്റ്റ്യൻ ആൻസേഴ്സ്. അപ്പൊ അത് നോക്കാം. എല്ലാരും ഭഗവത്ഗീത ബുക്ക് ഉണ്ടെങ്കിൽ എടുത്തോളൂ. 16ാമത്തെ അധ്യായത്തിലെയാണ്. ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായവർക്കുള്ള 26 ഗുണങ്ങൾ എന്താണ്? എന്തൊക്കെയാണ് 26 ഗുണങ്ങൾ? ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എന്താണ്? അഭയം പറഞ്ഞോളൂ. എന്തൊക്കെയാണ്? നിർഭയത, ചിത്തശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, വെറുപ്പ്, കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചൂര്യം. 26 ഗുണങ്ങൾ. അതപ്പൊ നോട്ട് ചെയ്തെടുത്തോളൂ. അല്ലെങ്കിൽ ബുക്കില് വരയ്ക്കൊന്നും വേണ്ട. ഭഗവത്ഗീതയില് നമ്മളത് നോട്ട് ചെയ്തെടുക്കുക. അതാണ് വേണ്ടത്. അപ്പൊ 26 ഗുണങ്ങൾ അത് എഴുതിയെടുക്കുക. അർജുനൻ ഏത് ഗുണത്തില് പിറന്നവനാണ്? ദൈവിക ഗുണത്തിൽ. ദൈവിക ഗുണത്തില് പിറന്നവനാണ്. ശ്ലോകം 20 ആരെ കുറിച്ചിട്ടാണ് ഭഗവാൻ പറയുന്നത്? ശ്ലോകം 20 ആസുര ആസുര ജീവഗണങ്ങൾ. ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമ പ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യതമാം ഗതി. ഹേ കുന്തിപുത്ര, അസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷം ഇത്തരക്കാർ ഒരിക്കലും എൻ്റെ അടുത്തേക്ക് വരുന്നില്ല. ക്രമേണ അധികം നീചമായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അത് ആസുരികമായിട്ടുള്ള, അതായത് തമോ ഗുണത്തിലുള്ളവരുടെ സ്വഭാവമാണ് പറയുന്നത്. അല്ല, ശ്ലോകം 20 തമോ ഗുണികളുടെ അവസ്ഥയെ കുറിച്ചിട്ടാണ് ഭഗവാൻ പറയുന്നത്. അസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവം എങ്ങനെയാണ്? ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ജ്ഞാനം, ഉന്മാദം. ഇതല്ല. നരകത്തിലെ പറയൂ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തത് എന്തെന്നോ പറയും. അതെ, അത് ശരിയാണ്. അസുര സ്വഭാവം. നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതെല്ലാം? കാമം, ക്രോധം, ലോഭം. കാമം, ക്രോധം, ലോഭം. ഇതാണ് നരകത്തിന്റെ 3 കവാടങ്ങൾ.
ബദ്ധനായിട്ടുള്ള ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ എന്തെല്ലാം? വഞ്ചന പ്രവണത, ആ, ബദ്ധനായിട്ടുള്ള ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ. വഞ്ചന പ്രവണത, വ്യാമോഹശീലം, അപക്വങ്ങളായ ഇന്ദ്രിയങ്ങൾ. ആ, വഞ്ചന അപക്വ- പ്രവണത, അപക്വങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ, അതായത് സുഖത്തിനും ഭോഗത്തിനുമുള്ള ആ പ്രവണത, ഇതൊക്കെയാണ് ബദ്ധനായിട്ടുള്ള ജീവാത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ. മനുഷ്യ സമൂഹത്തിൽ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. വെറുപ്പ്. ആ, അതെ, അത് ശരിയാണ്. ആ ഭഗവാനിൽ നിന്ന് എപ്പോൾ നമ്മൾ നീങ്ങിപ്പോകുന്നോ, ഭഗവാന്റെ പ്രമാണങ്ങളിൽ നിന്ന് എപ്പോൾ നമ്മൾ വ്യതിചലിക്കുന്നുവോ, അപ്പോഴൊക്കെ എന്തുവരും? നമ്മൾക്ക് വീഴ്ച പറ്റുന്നു. ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത് എന്താണ്? മന്ത്രജപം. മഹാമന്ത്രം ജപിക്കുക, മഹാമന്ത്രം ജപിക്കുക, ഭഗവത് പ്രസാദം ഭക്ഷിക്കുക, പ്രസാദം ഭക്ഷിക്കുക, ഭക്തിപൂർവം ഭഗവത് സേവനം ചെയ്യുക. അതന്നെ ഈ 3 വസ്തുത. ഭക്തിപൂർവം ഭഗവത് സേവനം ചെയ്യുക, മഹാമന്ത്രം ജപിക്കുക, ആ ഭഗവത് പ്രസാദം ഭക്ഷിക്കുക. ഇത് ഇത്രയും ലളിതമാക്കിയിട്ടാണ് ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിച്ചത്. അപ്പോ എല്ലാവരും നോട്ട് ചെയ്യണമെങ്കിൽ നോട്ട് ചെയ്തോളൂ. ഇതിലെ ഏതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ വരും എക്സാമിന്. കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? ഒരു വ്യക്തി തന്നെ, ദ്വന്ദ്ങ്ങൾ, അതായത് ഒരു വ്യക്തിയിലെ 2 മുഖങ്ങൾ. അതെ അതെ. അപ്പൊ ഒന്നുകൂടി ഭഗവത്ഗീത വായിക്കുക. എന്നിട്ട് ഇതിനെ കുറിച്ചിട്ടുള്ള ഈ ക്വസ്റ്റ്യൻസ് കുറെ കൂടി ഡീപ്പായിട്ട് മനസ്സിലാക്കുക. 1ഉം 2ഉം പ്രാവശ്യമൊക്കെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ വായിക്കാം ഈ അധ്യായം. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാരും എഴുതിയെടുത്തില്ലേ? ആ പ്രഭു. ആ. അപ്പൊ നിങ്ങൾക്ക് 18 അധ്യായങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാല് എക്സാം ഉണ്ടാവും. ഒരു എക്സാം ഉണ്ടാവും. ആംശാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ